we really pray that the eyes of understanding of every believer will Amen. Open. They will understand who they are in Christ. They will take over lands. They will have a life which will, they will reign on this earth, and they will become a display, a champion of faith before others, and the others will trust this Jesus. ഞങ്ങളുടെ പ്രാർത്ഥന ഇതാണ്, ഓരോ വിശ്വാസിയും അവർ ക്രിസ്തുവിൽ ആരാണെന്ന് തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിന്റെ പ്രദർശനങ്ങളായിട്ട് അവർ മാറി ദേശങ്ങളിൽ ഈ ക്രിസ്തുവിന്റെ മഹത്വം കൊടുത്ത് അവരെ നേടുന്നവരായി ദൈവത്തിന്റെ ഡിസ്പ്ലേ ആയിട്ട് അവർ മാറണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. We really believe and we are praying that the eyes of understanding will open, that you will receive the spirit of revelation and understanding to understand that you too are called. You too are a co-heir with all the saints. You are the heir of Jesus, and you have a power, the unmeasurable power, the unstoppable power inside you, you who have trusted Jesus. ഞങ്ങളുടെ പ്രാർത്ഥന ഹൃദയ ദൃഷ്ടി ഓരോ വിശ്വാസിയെ പ്രകാശിച്ചിട്ട് അവരെയും കർത്താവ് വിളിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് അവർ തിരിച്ചറിഞ്ഞ് അവർക്കൊരു വെളിപ്പാടിന്റെ ആത്മാ അവരുടെ ഉള്ളിൽ ഉണ്ടായിട്ട് അവരിൽ വ്യാപരിക്കുന്ന ശക്തിയുടെ അളവറ്റ വലുപ്പം അവരവരിലുള്ളത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അവർ ശക്തന്മാരായി ഓരോ വിശ്വാസിയും അവരിലുള്ള ശക്തി തിരിച്ചറിഞ്ഞ് സകലത്തിന്മേലും വാഴുന്നവരായി ഓ പിടിച്ചടക്കുന്നവരായി തീരണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. The Bible says you have received the gift of grace and righteousness to reign on this earth, Romans 5:17, plus an assurance of the return of Jesus. Both together, you are a champion. Nothing will affect you. Romalekhanam 5:17 parayunna pole krupayudeyum neethidanathinte samruddhi vekkunnavar ജീവനിൽ വാഴും എന്ന് പറഞ്ഞാൽ ഈ ലോക ജീവിതത്തിൽ തന്നെ സകലത്തിന്മേലും വാഴുന്നവരായി മറികടക്കുന്നവരായി ജയാളികളായി ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ നിത്യഭവനത്തെ കുറിച്ച് നിത്യജീവനെ കുറിച്ച് പൂർണ്ണ ഉറപ്പുള്ളവരായി ഈ രണ്ട് കാര്യത്തിലും ഇഹലോകത്തിലും വരാനുള്ളതിലും ചാമ്പ്യന്മാരാകുന്ന ഒരു പദ്ധതിയാണ് ക്രിസ്തുവിൽ മാനവജാതി കൊടുത്തിരിക്കുന്നത്. That is why it is saying gift of grace and righteousness. You don't need righteousness in heaven. Righteousness here is to stand in boldness on the earth. Grace has provided both life here and an unmerited favor to reach heaven and be with him. Already you are in Christ, living in heavenly places. Romalekhanam 5:17 krupayude neethi daanathinte samruddhi neethi labikkanathu ivide bhoomiyil vechaanu aneethi aayirunna paapi aayirunna oru vyaktiye neethi aayi prakhyapikkunna krupayum neethiyum ivideyaanu pravartanam nirathamaanu appo ivideyaanu jaya jeevitham ivide sagalathinmeelum vaazhunna ethu prathisandhiye marigadakkunna jayaaligalayi kristuvil vaazhunnavarayi ee logathu nilkki appol thanne ivide vechu thanne nithyathe agathu labichu varaanu deivamakkal സ്ഥലങ്ങളിൽ അവർ ഇരുത്തപ്പെട്ടിരിക്കുകയാണ് അങ്ങനെ വാഴുന്ന നിത്യ ആത്മാക്കളാണ് ഓരോ രക്ഷിക്കപ്പെട്ട ദൈവമേ. When you understand that you are already born again and you are a new creation and seated with Christ, nothing in this world will affect you. You will be an overcomer. Nothing will shake you. Your trust will be in Christ, the author and finisher of your faith. നിങ്ങളുടെ അകത്ത് ഇരിക്കുന്നത് ഈ ഈ ഈ ജയാളിയായ ക്രിസ്തുവാണെന്നും നിങ്ങൾ ആ ക്രിസ്തുവിനോട് കൂടെ സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തപ്പെട്ടിരിക്കുകയാണെന്നും പറയുമ്പോൾ നിങ്ങളുടെ അകത്ത് നല്ല ബോധ്യമായിരിക്കും ഞാൻ വാഴുന്നവനാണ് ഞാൻ സകലത്തെ ഓവർകം ചെയ്യുന്നവനാണ് അങ്ങനെയായിരിക്കും ഈ ലോകത്ത് ഓരോ മിനിറ്റിലും നിങ്ങൾ ജീവിക്കുന്നത്. The devil's trick is to make us ignorant that I am powerful. The devil's trick is to use people to tell you that place is power, not you are the power. പിശാചിന്റെ തന്ത്രം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളിലുള്ള ക്രിസ്തുവിൽ നിങ്ങൾ എന്തുമാത്രം ശക്തരാണെന്നുള്ള ഈ തിരുവചന സത്യങ്ങൾ ഈ യാഥാർത്ഥ്യങ്ങൾ നിങ്ങളുടെ കണ്ണിന് മറച്ചിട്ടുണ്ട്. അവിടെയാണ് ശക്തി ഇരിക്കുന്നത്, അയാളിലാണ് ശക്തി, അങ്ങോട്ട് ഓടിക്കോ എന്ന് പറയുന്ന ഒരു നിലയിൽ നമ്മളെ വെറും അശക്തരാക്കി കണ്ണുകളെ കുരുടാക്കാനാണ് പിശാജ് നോക്കുന്നത്. And this is because of the ignorance of who you are. You do not know who you are. The truth is, you are the heir of God. You have the power of God or the glory of God, which is Christ, is inside of you. The one in you is greater. You can do all things in Christ. This is the truth. But because of ignorance, you don't know who you are.
മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തുവാണ് നിങ്ങളിൽ ഇരിക്കുന്നതെന്നും നിങ്ങൾ സകലത്തിന്റെയും അവകാശിയാണെന്നും അവകാശിയായ മക്കളാണെന്നും ശക്ത എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എനിക്ക് സകലവും ചെയ്യുവാൻ കഴിയുമെന്നും എന്നുള്ള എല്ലാം ഉള്ള ദൈവവചന സത്യങ്ങൾ, പുതിയ നിയമ സത്യങ്ങൾ തിരിച്ചറിവില്ലാതെ അത് കാണാൻ കഴിയാതെ മനസ്സിനെ അന്ധമാക്കി നമ്മളെ നിർവീര്യമാക്കാനാണ് പിശാച് നോക്കുന്നത്. And that is why we don't believe the word which Jesus said that the works which you I did you can also do, greater works you will do because I am going to the Father. He did not talk of any denomination, he did not talk about any pastor, he said anyone who believes in him will do greater works. Ennil vishwasikkunnavan njan cheyyunna pravarthi cheyyum en njan pidavinte adukal povunnanal adil valiyadum avan cheyyum ennu yesu kartavu shareerathil irikkumbol thanne krushikaranathinu munpe paranju adil valiyadum cheyyum ennu paranjathu ennil vishwasikkunna evanum oru pastor cheyyumennalla oru bishop cheyyumennalla oru pratheka aalu cheyyumennalla yesuvil vishwasikkunna ore vyakti kartavu cheythathilum valiyava cheyyunnavarayi maarumennu athre paranju. This is the word of Jesus. Do you believe? You say believe, we believe oh, Jesus is alive, but do you believe his word? നമ്മൾ പലപ്പോഴും വിശ്വസിക്കുന്നു എന്ന് ചോദിക്കുന്നു, കർത്താവ് ഉണ്ട്, കർത്താവ് ജീവിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ കർത്താവ് ഇന്ന് ചോദിക്കുകയാണ്, എന്റെ വാക്ക് ഞാൻ പറഞ്ഞ, നിന്നെ കുറിച്ച് ഞാൻ പറഞ്ഞ ആ വാക്ക് നീ വിശ്വസിക്കുന്നു? Even today many believers do not trust the word because it is not reasonable. It is not appealing to their reason senses. പലപ്പോഴും ഈ വചനത്തിൽ പറയുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ വിശ്വസിക്കാത്തത് അവരുടെ ലോകബുദ്ധിക്ക് അതൊന്നും മനസ്സിൽ റീസണബിൾ അല്ല. ആ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് ഇത് ആത്മീയമായ ഉന്നതമാണ് അതവർ ഗ്രഹിക്കുന്നില്ല. Just day before yesterday, one person sent me a message saying, "You talk about faith. Can you remove a mountain by faith? Then I will believe in you." കഴിഞ്ഞ ഒരു ദിവസം ഒരാൾ എനിക്ക് ഒരു ഒരു കുറിപ്പ് എഴുതി അയച്ചിരിക്കുകയാണ്. It's a Christian who is saying this. ഒരു ഒരു ക്രിസ്ത്യാനി എന്ന പേരുള്ള ഒരാൾ എനിക്ക് കുറിപ്പ് അയച്ചിരിക്കുകയാണ്. മലമാറത്തക്ക വിശ്വാസം ഉണ്ടെന്നുണ്ടല്ലോ, നിങ്ങൾ ഒരു മല മാറ്റിക്ക്, അങ്ങനെയാണ് ഞാൻ നിങ്ങളിൽ വിശ്വസിക്കാം. I said I did not want you to believe in me but believe in Jesus. But there is another word in that same word, do not doubt. If you doubt, no mountain will move. ഉടനെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ എന്ന് ആ കർത്താവ് പറഞ്ഞത്. മാത്രമല്ല അതിന്റെ കൂടെ സംശയിക്കാതെ എന്നും കൂടെ ഒരു വാക്യമുണ്ട് അവിടെ. കർത്താവിൽ വിശ്വസിക്കാനാ പറഞ്ഞത്, അല്ലാതെ എന്നെ നോക്കാനല്ലോ പറഞ്ഞത്. നീ കർത്താവിൽ സംശയിക്കാതെ വിശ്വസിച്ചാൽ മല മാറും നിങ്ങളാൽ എന്ന് പറഞ്ഞു. We say faith but we still doubt whether it will is operational or not. I'll tell you, your faith is a supernatural faith. 2 Corinthians 4:18, we look into the unseen, command it to happen, it will come into the seen. Hebrews 11:3 and 4, by the words this were created. നമുക്ക് തന്നിരിക്കുന്ന വിശ്വാസം അതൊരു സൂപ്പർനാച്ചുറൽ വിശ്വാസമാണ്. അത് ബുദ്ധി കൊണ്ട് ഉള്ള മണ്ഡലത്തിന് മുകളിലുള്ള വിശ്വാസമാണ്, പ്രകൃത്യാതീതമായ വിശ്വാസം, നൽകപ്പെട്ട വിശ്വാസം. അതിനെ കുറിച്ചാണ് 2 Corinthians 4:13 ആ വിശ്വാസം ഞങ്ങൾക്കുള്ളതുണ്ട്. വിശ്വാസത്തിന്റെ ആ ആത്മാവ്, സ്പിരിച്വൽ വിശ്വാസം ഞങ്ങൾക്കുള്ളതുണ്ട്. ഞങ്ങള് ഇല്ലാത്തതിലേക്ക് നോക്കി കൽപ്പിക്കുന്നു, വെളിച്ചം ഇല്ലാത്തടത്ത് കൽപ്പിക്കുന്നു, അത് ഉണ്ടായി വരുന്നു. അതിനെ കുറിച്ച് തന്നെയാണ് എബ്രായ ലേഖനം 11:3-4 വാക്യങ്ങളിലും പറഞ്ഞിരിക്കുന്ന വിശ്വാസം. ആ വിശ്വാസത്താൽ ഈ കാണുന്ന സകലവും ഉളവായി എന്ന് ഞങ്ങൾ അറിയുന്നു. നമ്മൾ വായിക്കും. Who believed this report? Do you believe what we are reporting from the Bible? If you believe the report, that this word which we are reporting to you will be ignited inside of you, you will look into the unseen, you will be a champion in life, nothing that you see will shake you, you will walk by faith, not by sight. ഞങ്ങൾ കേൾപ്പിച്ചത് ആര് വിശ്വസിച്ചിരിക്കുന്നു, ഞങ്ങൾ റിപ്പോർട്ട് ആര് വിശ്വസിക്കുന്നു എന്ന് യെശയ്യാവ് ചോദിച്ച പോലെ തിരുവചനത്തിലെ ഈ ഉന്നത ആത്മീയ സത്യം ഓരോ വിശ്വസിക്കുന്നവനും അനുഭവിക്കാവുന്ന ഈ സത്യം ഇന്ന് ഞങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ, നിങ്ങളത് വിശ്വസിക്കുന്നെങ്കിൽ ബുദ്ധിക്കപ്പുറത്ത് അത് നിങ്ങളാൽ സാധ്യമാണ്. യേശു ക്രിസ്തുവിന്റെ നാമത്തിലും വിശ്വാസത്താലും ചുവട് വെച്ചാൽ ഏത് മലകളെയും മറികടന്ന് അപ്പുറം പോകാൻ നിങ്ങൾക്ക് സാധ്യമാണെന്നുള്ള ഈ വചനം നിങ്ങൾ, ഞങ്ങളുടെ ഈ റിപ്പോർട്ട് നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ വിശ്വാസത്താൽ ജീവിക്കുന്ന വ്യക്തിയായിട്ട് മാറും.
That is why the Bible says the word that we spoke, you received it not as the word as of a man, but as of God. And what you received, you believed, and that became operational in your life. അതുകൊണ്ടാണ് തെസ്സലോനിക്കയ ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞത്, ഞങ്ങൾ പ്രസംഗിച്ച വചനം, ഞങ്ങൾ നിങ്ങളോട് അറിയിച്ച ഈ ആത്മമണ്ഡലത്തിൽ നിന്നുള്ള റിപ്പോർട്ട് നിങ്ങൾ വിശ്വസിച്ചു. അത് ആ മനുഷ്യൻ പറഞ്ഞ വാക്കായിട്ടല്ല, സാക്ഷാൽ ദൈവത്തിന്റെ അരുളപ്പാടായി നിങ്ങൾ അത് വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ അത് നിങ്ങളിൽ ക്രിയ ചെയ്തുകൊണ്ടിരിക്കുന്നു. This is foolishness to the natural man, because we are not talking of a natural faith. We are talking of a supernatural faith, because God is supernatural. He is not in the seen world, and intellectually you cannot explain this. ഇത് പ്രാകൃത മനുഷ്യൻ, ഇംഗ്ലീഷിൽ പറയുമ്പോൾ നാച്ചുറൽ മാൻ, പ്രകൃതിയിലുള്ള അഞ്ച് ഇന്ദ്രിയങ്ങൾക്കകത്തുള്ള കാര്യം മാത്രം അംഗീകരിക്കുന്ന വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ഇത് ഭോഷത്വമായി തോന്നും. കാരണം ഈ പറയുന്നത് അഞ്ചിന്ദ്രിയങ്ങൾക്കും ഭൗതിക ലോകത്തിനും അപ്പുറത്ത് നിന്ന് ഈ ലോകത്തേക്ക് കൊണ്ടുവരുവാൻ കഴിയുന്ന വലിയ വിശ്വാസമാണ്. അവനത് ഭോഷത്വമാണ്. എന്നാൽ ഈ വിശ്വാസത്താൽ ആ വലിയ ജയകരമായ ഒരു ജീവിതം നടക്കും. We are talking to every child of God who said, Jesus, you are my Lord. I want to tell you are the heir of God, and you have an entrance into the throne of grace. For any need and have mercy. You have no need for any mediator. Jesus, the high priest, is sitting and waiting for you to come there with all boldness. ഇതാ ഞങ്ങൾ സംസാരിക്കുന്നത്, ഓരോ കർത്താവായ യേശുവേ അങ്ങന്റെ ഹൃദയത്തിൽ വരണമേ എന്ന് ഹൃദയപൂർവ്വം വിശ്വസിച്ചേറ്റെടുത്ത ഓരോ വ്യക്തിയോടുമായിട്ട് പറഞ്ഞു, നിങ്ങൾക്കിനി നിങ്ങളുടെയും ദൈവത്തിന്റെ ഇടയിൽ ആരും ഇടനിലക്കാരന്റെ ആവശ്യമില്ല. ഓ, നിങ്ങൾക്ക് വേണ്ടി പ്രതിഷ്ഠിച്ച ജീവനുള്ള വഴിയിലൂടെ ധൈര്യത്തോടെ ദൈവസിംഹാസനത്തിന്റെ അടുക്കൽ, കൃപാസിംഹാസനത്തിന്റെ അടുക്കൽ ചെന്ന് അബ്ബ പിതാവേ എന്ന് വിളിപ്പാനുള്ള ആ വലിയ പ്രാഗൽഭ്യ യോഗ്യതയും ലഭിച്ച മക്കളോടാ ഞങ്ങൾ ഈ പറയുന്നത്. You don't have to bring any gift. You don't have to pay any money. It is an entrance free, which he has consecrated by the breaking of his body. നിങ്ങളുടെ കയ്യിൽ ഇനി യാതൊരു ദാനങ്ങളും കൊണ്ടുവരണ്ട. നിങ്ങൾ ദൈവത്തിന് ഒരു ഒരു പണവും അതിനു വേണ്ടി കൊടുക്കണ്ട. മറിച്ച് തന്റെ സ്വന്തം ദേഹം എന്ന തിരശ്ശീല ചീന്തിക്കൊണ്ട് ക്രൂശിലെ മരണം കൊണ്ട് നമുക്ക് വേണ്ടി പ്രതിഷ്ഠിച്ച ആ പുതിയ വഴിയിലൂടെ ധൈര്യത്തോടെ ഏതു മനുഷ്യനും വിശ്വസിക്കുന്ന ഇന്ന് 800 കോടി ജനങ്ങളിൽ ആർക്കും ദൈവമേ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് ചെല്ലാൻ യേശു പ്രതിഷ്ഠിച്ച വഴിയുടെ കാര്യമാണ് ഈ പറയുന്നത്. ഈവൻ ദോസ് ഹു ആർ വാച്ചിങ് അസ് ഫോർ ദ ഫസ്റ്റ് ടൈം at in a spark, just the name of Jesus can transform you. The everlasting word can make you born again if you believe our report. ഇന്ന് ഞങ്ങൾ ഈ പറയുന്ന റിപ്പോർട്ട്, ആത്മമണ്ഡലത്തിലെ റിപ്പോർട്ട്, ബുദ്ധിക്ക് അതീതമായി ഉള്ള ചില കാര്യങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. ഇത് വിശ്വസിച്ചാൽ നിങ്ങൾ ആദ്യമായിട്ട് ഈ പ്രോഗ്രാം കാണുന്ന വ്യക്തിയായിക്കൊള്ളട്ടെ. വിശ്വസിക്കുക, ഈ വൻകാര്യം, ഈ ഒരു ജീവിതം നിങ്ങൾക്കുമുള്ളതാണ്. We are giving this report to you, not that you should come to us. We will say, don't come to us. But there is an exciting, adventurous, glorious, overcoming life of reigning in Christ available for you also. Don't come to us. Go to the author and finisher of your faith, Jesus. ഈ റിപ്പോർട്ട് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്, ഈ പ്രകൃത്യാതീതമായ ദൈവപ്രവൃത്തി നിങ്ങളെ ഒരു ചാമ്പ്യനാക്കി മാറ്റുന്ന, ഈ ലോകത്തിലെ ഏത് പ്രതിസന്ധികൾ ഉണ്ടാകാം, പക്ഷെ അവയെ മുഴുവൻ മറികടന്ന് ചാടിക്കടക്കുന്ന ഒരു ശക്തനാക്കി നിങ്ങളെ മാറ്റുന്ന റിപ്പോർട്ടാണിത്. അതാണ് ഈ സുവിശേഷം. അതിന് നിങ്ങൾ ഞങ്ങളുടെ അടുക്കൽ വരികയേ വേണ്ട, ഞങ്ങളുടെ കൂടെ ചേരണ്ട. ഈ യേശുവിനെ സ്വീകരിച്ചുകൊണ്ട്, ഈ പുതുവഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട്, ഒരു ജയാളിയായി ഈ ലോകത്ത് ജീവിക്കുവാൻ നിങ്ങളെ പ്രാപ്തനാക്കുന്നതാണ് ഈ ഞങ്ങൾ പറയുന്ന റിപ്പോർട്ട്.